രോഗത്തെ അറിയുന്ന ഡോക്ടറാകാൻ നിങ്ങൾ തയ്യാറാണോ? ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ ശാന്തിഗിരി മെഡിക്കൽ കോളേജ്. എഞ്ചിനീയറിംഗുകാർക്ക് എൻട്രിയിൽ ടെക്നിക്കൽ കോഴ്സുകളും ഉണ്ട്. അച്ഛൻ തൂങ്ങിച്ചാണോ ഉണ്ട്? ആ സീനല്ല, പടം മൊത്തം തന്നെ ഇഷ്ടപ്പെട്ടില്ല. ആ ദേഷ്യം വരലും പ്ലേറ്റ് പൊട്ടിക്കലും ഇതൊക്കെ അല്ലേ, അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ അച്ഛന്റെ പടമാണ്, പക്ഷെ എന്തെങ്കിലും നല്ലതെങ്കിലും ആയിക്കൂടായിരുന്നോ? രക്ഷപ്പെട്ടിരുന്നു ഓക്കെ, പക്ഷെ ബാക്കി എല്ലാ സീനും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാനിതിൻ്റെ പ്രിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾക്കാരുടെ ഒപ്പം ഇരുന്ന് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ യഥാർത്ഥത്തിൽ അവരെ യഥാർത്ഥത്തിൽ എടുക്കുന്നു എന്നുള്ളത് മനസ്സിലായത്. ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരു ഒരു പ്രദേശത്ത് നിന്ന് തന്നെ ഒരു ഫുൾ കഥ, ഏകദേശം നമ്മുടെ മെയിൻ ആൾക്ക് ഒരു പ്ലോട്ടിൽ നിന്നൊരു ഒന്നര അടി സ്ഥലത്ത് നിന്നും എങ്ങോട്ട് നീങ്ങാൻ പറ്റാതെ അയാൾ അവിടെ തന്നെ നിന്നുകൊണ്ട് ഇത്രയും നേരം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ എൻ്റെ സംവിധായകനോട് പലതവണ സംശയം ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് പറ്റുന്നുണ്ടെന്നും വളരെ ശ്വാസമടക്കി പിടിച്ചിരുന്ന ആളുകൾ കാണുന്നുണ്ടെന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നിങ്ങളാണല്ലോ കണ്ട ആൾക്കാർ, നിങ്ങൾ പറയണം. ആ നോക്കാത്തതല്ല, ഇത് ചെറിയ സിനിമയല്ലേ, നമുക്ക് നേരിട്ട് കൊണ്ടുവന്ന ഒരാൾ അവർക്കെല്ലാം ഒരുപാട് സിനിമകളുണ്ട്. അപ്പം ഇത് കുറച്ചുകൂടെ തിയേറ്ററിൽ ആദ്യം വരട്ടെ, പിന്നെ ഇവൻ്റെയും ഫസ്റ്റ് സിനിമയാണ്. ഒരു ഫസ്റ്റ് സിനിമ ചെയ്യുന്ന ആരുടെയും വലിയ ആഗ്രഹമാണ് ആ സിനിമ തിയേറ്ററിൽ കാണുക എന്നുള്ളത്. അതിന് എൻ്റെ നിർമ്മാതാവ് കൂടെ തയ്യാറായതുകൊണ്ടാണ് തിയേറ്ററിൽ തന്നെ ഇറക്കിയത്. ഇന്നിപ്പം ഒരുപാട് വലിയ പടങ്ങളുടെ കൂട്ടത്തിലാണ് നമ്മുടെ ഈ ഒരു ചെറിയ പടം. ഒരുപാട് തിയേറ്റർ ഉടമകൾ നമ്മളോട് സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചുകൊണ്ട് മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ എത്തിക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇതിനൊരു തിയേറ്ററുകൾ കിട്ടുക, നല്ല ഷോകൾ കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. അവരെല്ലാം ഇതിൻ്റെ കണ്ടൻറ്റുമേ വിശ്വസിച്ച് തന്നു. ഇന്നിപ്പം എല്ലായിടത്തുനിന്നും അത്യാവശ്യം കണ്ട ആളുകൾ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇനി അത് പരസ്പരം പറഞ്ഞ് അറിഞ്ഞ് വേണം ബാക്കിയുള്ളവരിലേക്ക് എത്താൻ. അല്ല, അത് ഊർവിശേഷിച്ച് പറഞ്ഞ പോലെ 51 പവൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഈ നെക്ലേസ് ആരും മുക്കിക്കളയല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും സ്ക്രീനിൽ എന്തായാലും കുറച്ച് പരിപാടി വർക്കായിട്ടാണ് തോന്നുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു, ബാക്കി നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുക നല്ലതാണെങ്കിൽ. ഗംഭീരമുണ്ട്, ഗംഭീരമുണ്ട്, സൂപ്പറായിട്ട് എല്ലാം സൂപ്പർ പടം, ഗംഭീര പടം. പിഷാരടി ഒറ്റയ്ക്ക് പിഷു ഒറ്റയ്ക്ക് നിന്ന് ആ സിനിമ കൊണ്ടുപോയി ഗംഭീരം. അതിൻ്റെ ഡയറക്ടർക്ക് പ്രത്യേകം അഭിനന്ദനം. ഇതിന് പ്രത്യേകിച്ച് ആർട്ട് ചെയ്ത ഗിരീഷ് ഒന്നും പറയാനില്ല. ഒരു വീട് നമുക്കറിയാവുന്നൊരു വീട് വേറൊരു വീടാക്കി കളഞ്ഞു. മലയാള സിനിമയ്ക്ക് ഒരു പുതിയ നായക നടനെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു സിനിമ. സാധാരണ മലയാളത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ വരാറില്ല. ഒരു ഇംഗ്ലീഷ് ചിത്രം കണ്ട ഒരു ഫീലിംഗാണ്. ചാരിയിരുന്ന് ഈ സിനിമ കാണാൻ പറ്റൂല. അത്രയും തുടക്കം മുതൽ നമ്മൾ എഴുന്നേറ്റിരുന്ന സിനിമ കാണാൻ പറ്റുള്ളൂ. അത്രയും ആങ്സൈറ്റി തുടക്കം മുതൽ അവസാനം വരെ പിടിച്ചു നിർത്തി. പിഷാരടി നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. സിനിമ കണ്ടു തീർത്തത് അയാളാണ് തൂങ്ങിയെങ്കിലും ടെൻഷൻ മൊത്തം നമുക്കായിരുന്നു കേട്ടോ. പെർഫെക്റ്റ്, ഉഗ്രപ്പെടും ഒന്നും പറയാനില്ല. അത് എനിക്ക് ഇത്തരം പടങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടണം. ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. മലയാള ഫിലിം കാണുന്ന മൂഡായിരുന്നില്ല അത്. ആദ്യം ചെറിയൊരു സബ്ജക്റ്റിന് അത് എങ്ങനെ ഇത് സർവൈവലാണ് എൻ്റെ ഭയങ്കരമായിട്ട് പിഷാരടി അതിമനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി എൻ്റെ മലയാള സിനിമയ്ക്ക് ഒരു ഡിഫറെൻ്റ് സ്റ്റൈൽ ഓഫ് മൂവി. സൂപ്പർ പടമാണ്. പിഷാരടിയുടെ ഗംഭീര പെർഫോമൻസാണ് അടിപൊളി. സൂപ്പർ ത്രില്ലിംഗ്. മലയാളത്തിൽ അധികം കണ്ട് ശീലിക്കാത്ത സർവൈവർ ത്രില്ലർ ബാധ്യപ്പെടുന്ന ചിത്രമാണ്. പിഷാരടിയുടെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതായത് കഥാപാത്രമായിട്ട് ജീവിക്കുകയാണ് ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ പ്രിവ്യൂ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഫസ്റ്റ് ടൈമാണ് ഫുൾ ഫിലിം കാണുന്നത്. ഭയങ്കര ഹുക്ഡായിട്ട് ഇരുത്തി. ലാസ്റ്റ് നമുക്ക് കണ്ടിരിക്കാനും ഇത്തിരി രമേശേട്ടൻ ചെയ്തിരിക്കുന്നത് ഭയങ്കര അടിപൊളിയായിട്ടില്ലേ. ക്രെഡിറ്റ് ഗോസ് ടു ദ ഹോൾ ക്രൂ. നിത്യനായിട്ടാണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. മ്യൂസിക് ഞാൻ ഒരുപാട് കണ്ടതാണ്. മ്യൂസിക് ഏത് കാണാണല്ലോ.
രമേശ് പിഷാരടി ചേട്ടനെ ഇതുപോലെ കാണാൻ സാധിച്ചുള്ള സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതുപോലെ ഒരു വ്യത്യസ്തമായ ചിത്രം മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. പിഷാരടി ചേട്ടൻ തകർത്തു, എല്ലാവരും പിടിച്ചെടുത്താനുള്ള ഒരു കണ്ടന്റ് ഉണ്ടായില്ല. നല്ല മൂവി ആയിരുന്നു, നല്ലൊരു ഇന്റർനാഷണൽ ടച്ച് ഉള്ള ഒരു മൂവി ആയിരുന്നു. രമേശ് പിഷാരടിയുടെ ഒരു വ്യത്യസ്തമായിട്ട് ശരിക്കും ഭയങ്കരമായിട്ടൊരു വേറെ രീതിയിലുള്ള ഒരു പടമായി പോയി. ആളെ നമ്മൾ കോമഡിക്കായിട്ടേ കണ്ടിട്ടുള്ളൂ, ഇത് ശരിക്കൊരു കാണേണ്ട പടം. അവർ ശരിക്കും ഇങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നുണ്ടായിരിക്കും, ഒരാളെ ആത്മഹത്യ ചെയ്യുന്നുണ്ട് ഉള്ളപ്പോൾ. അതൊരു ശരിക്കൊരു നല്ലൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു. രോഗിയെ അറിയുന്ന രോഗത്തെ അറിയുന്ന ഡോക്ടറാകാൻ നിങ്ങൾ തയ്യാറാണോ? ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ ശാന്തിഗിരി മെഡിക്കൽ കോളേജ്. എഞ്ചിനീയറിംഗുകാർക്ക് എൻട്രിയിൽ ടെക്നിക്കൽ കോഴ്സുകളുമുണ്ട്.